1200 പേർക്കുള്ള കടായിക്കുള്ള ചിക്കനാണ് ഇത്. കോൺഫ്ലവറും കാശ്മീരി ചില്ലിയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇനി ഇത് പൊരിച്ചെടുക്കുന്നത് നമുക്ക് തുടർന്ന് കാണാം. നമ്മൾ കോഴി പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ അടുപ്പ് സെറ്റ് ചെയ്തതാണ്. അടുപ്പ് ഒന്ന് കത്തി പിടിക്കാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എണ്ണ ചൂടായി കഴിഞ്ഞു, അതിലേക്ക് കോഴിയാണ് വരുന്നത്. കോഴി അതിലേക്ക് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കോഴി അതിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ നോക്കൂ, വറുത്തത് കോരിയെടുക്കാം കേട്ടോ. കണ്ടില്ലേ, കോഴി നല്ല വറുത്തത് കോരിയെടുക്കണം. ഓക്കെ, വേഗം കോരുന്നതുണ്ടോ, കോഴി വറുത്ത് അത് 3/4 വേവിലാണ് കേട്ടോ അത് വറുത്ത് കോരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ മസാലയൊക്കെ കിടന്നിട്ട് വേവാനുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലെ കല്യാണ പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ചെയ്യുന്നത് കീശ്ശേരി, മലപ്പുറം ജില്ലയിൽ കീശ്ശേരിയുള്ള പണ്ടാരികളാണ്. പണ്ടാരികൾ എന്ന് പറഞ്ഞാൽ വെക്കുന്ന ആളുകൾ, ഭക്ഷണം ഉണ്ടാക്കുന്ന ആളുകൾ കേട്ടോ. നമ്മളെ കോഴി പൊരിച്ച് കഴിഞ്ഞ് ലാസ്റ്റ് ട്രിപ്പാണത്. കോഴി പൊരിച്ചത് ഇവിടെ ഉണ്ട്, കാണാം. ഇതാ പൊരിച്ചിട്ടത് ഇനി അപ്പുറത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് ചെമ്പുണ്ട്, ആ ചെമ്പിൽ ആ കാണുന്ന ചെമ്പിൽ ഫുള്ള് കോഴിയാണ്, പൊരിച്ചിട്ട കോഴിയാണ്. ഇനി അതിൻ്റെ മസാല ചെയ്യാനുണ്ട്. കടായിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊരിച്ചെടുക്കണം. മുളക് ലേശം വറുത്തെടുക്കണം. കുറച്ച് വേപ്പില കൂടെ പൊരിച്ചെടുക്കണം അതിൻ്റെ മുകളിലിടാൻ വേണ്ടിയിട്ട്. ഉലുവയാണ് ഇട്ടിട്ടുള്ളത്. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ഇടുന്നത്. നമ്മളെ ഈ കുക്കിങ്ങിൻ്റെ കുലപതിയാണ് ഈ കാണുന്ന ആൾ. ഇദ്ദേഹമാണ് ഈ കുക്കിങ്ങിൻ്റെ കുലപതി. ഇദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു കാറ്ററിംഗ് സർവീസും കൂടി ഉണ്ട് കീശ്ശേരി ടൗണിൽ, തനിമ എന്ന് പറഞ്ഞിട്ട്. വലിയ ഉള്ളിൻ്റെ പേസ്റ്റാണ് അതിൽ ഇളകിക്കൊണ്ടിരിക്കുന്നത്. വലിയ ഉള്ളിൻ്റെ പേസ്റ്റ് നമ്മൾ മുറിച്ച് വെച്ച ഉള്ളിയാണ് അതിലേക്ക് ഇടുന്നത്. മുറിച്ച് വെച്ച ഉള്ളി, തക്കാളി ആണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. തക്കാളിയാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത് കേട്ടോ. കസ്തൂരി മേത്തി ഇട്ടു. ഇനി അടുത്ത കാശ്മീരി ചില്ലി പൗഡറാണ് ഇടുന്നത്. ചിക്കൻ മസാല ഒരു 2 പാക്കറ്റ് ഉപയോഗിക്കുന്നുണ്ട്. 120 ആൾക്കുള്ള കടായി ചിക്കനാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് 1200 ആൾക്ക് കേട്ടോ, പറഞ്ഞത് തെറ്റിയാണ്. 1200 ആൾക്കുള്ള ജീരകത്തിൻ്റെ പൊടിയാണത്. ഇതിലേത് ജീരകമാണ്? വലിയ ജീരകം കേട്ടോ. നമ്മൾ സോമ്പ് എന്നൊക്കെ പറയുന്നത് വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ചുള്ളൂ കേട്ടോ. മഞ്ഞൾപ്പൊടി കുറച്ചേ ഇടുള്ളൂ, ഏകദേശം ഒരു 100 ഗ്രാമിൻ്റെ അടുത്ത്. ചില്ലി സോസാണ് കേട്ടോ, ചില്ലി സോസാണ് ഉപയോഗിക്കുന്നത്. ചില്ലി സോസ്, സോയാബീൻ സോസാണ് ഒഴിച്ചിട്ടുള്ളത്. സോയാ സോസാണ് കേട്ടോ ഒഴിക്കുന്നത്. ഇനി അടുത്തത് ടൊമാറ്റോ സോസാണ് ഇതിലേക്ക് നമ്മൾ ഇടാൻ വേണ്ടി പോകുന്നത്. ടൊമാറ്റോ സോസ് ഒഴിച്ചുകൊണ്ടിരിക്കുന്നത് ടൊമാറ്റോ സോസാണ്.
ഓക്കെ. ഇദ്ദേഹത്തിൻ്റെ പാചകം എന്ന് പറഞ്ഞാൽ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. അത്രയും സുന്ദരമായ ഫുഡാണ്, നാവിൽ നിന്ന് പോവാത്ത ടേസ്റ്റാണ്. ആർക്കും സമീപിക്കാം. ഞാൻ ജസ്റ്റ് എൻ്റെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കും, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇയാളെ കോൺടാക്റ്റ് ചെയ്യാൻ പറ്റും. ക്യാപ്സിക്കോ ആണ് ഇടുന്നത്. ക്യാപ്സിക്കോ പകുതി നമ്മൾ 2 വിഭാഗമായിട്ട് പകുതി മസാല നമ്മൾ ഇപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട് വേറൊരു ചെമ്പിലേക്ക്. പകുതി ക്യാപ്സിക്കോ അതിലും പകുതി ക്യാപ്സിക്കോ അതിലാണ് ഇടുന്നത്. മസാലയ്ക്ക് കോഴി ഇട്ടിട്ടുണ്ട്. ഒന്ന് മസാല ഒന്ന് മറിച്ച് റെഡിയാക്കുകയാണ് നമ്മൾ. ബാക്കി ഇത് 2 വിഭാഗമായിട്ട് മാറ്റിയത് ഇതുകൊണ്ടാണ്. അതിൽ മാത്രം കൊള്ളാത്തതുകൊണ്ട് ബാക്കി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഏകദേശം കടായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിൽ ഫിനിഷിംഗ് വർക്കിംഗ് മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കി ഏകദേശം റെഡിയാണ്. നമ്മളിവിടെ നാട്ടിൽ വാങ്ങാൻ കിട്ടുന്ന ഒരു അണ്ടീൻ്റെ കണ്ണ്. അണ്ടി എന്ന് പറഞ്ഞാൽ കശുവണ്ടിൻ്റെ ഈ മുന്നിൽ കാണുന്ന കണ്ണ്, അതാണ് സംഭവം. ഇതിലും അത് ഒഴിച്ചിരിക്കുകയാണ്. കശുവണ്ടിൻ്റെ മൂട്ടിലുള്ള ചെറിയ കണ്ണ് നമ്മളെ ജ്യൂസിലൊക്കെ ചില ആളുകൾ ഉപയോഗിക്കുന്നത്. ഇത് എടുത്തിട്ട് പുതർത്തിയിട്ട് അരച്ചതാണിത്. വറുത്ത് വെച്ച കറിവേപ്പില ആൻഡ് പച്ചമുളക്, കറിവേപ്പിലയും പച്ചമുളകാണ് വറുത്ത് വെച്ചിട്ടുള്ളത്. അത് ഫിനിഷിംഗ് വർക്കാണ്, മാഗ്നേറ്റ് ചെയ്യാണ്. ഓക്കെ. കസ്തൂരി മേത്തിയാണ് ലാസ്റ്റ് കുറച്ച് ഒരു സ്മെല്ലിന് വേണ്ടി. നല്ല സ്മെല്ലായിരിക്കും കസ്തൂരി മേത്തി ഉപയോഗിച്ചാൽ, അതിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. ഓക്കെ. അപ്പം താങ്ക് യു. അപ്പോൾ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമ്മൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തുക. നമ്മളെ ചാനലിനെ എത്രയും ത്തോളം വിജയിപ്പിക്കാൻ പറ്റും അത്രത്തോളം വിജയിപ്പിക്കുക. ഇനി ഇതിലേക്ക് ചെറിയൊരു പോളിഷിംഗ് വർക്കുണ്ട്, ഒരു ഫിനിഷിംഗ് വർക്ക്. എന്താണെന്ന് വെച്ചാൽ കുറച്ച് മല്ലിയില, പുതിന ഇല അത് നമ്മൾ മുകളിൽ വെതറും. അത് ഞാൻ വെതറിയിട്ട് കാണിക്കാം. അപ്പോൾ മല്ലിയില, പുതിന ഇല ഫിനിഷിംഗ് കഴിഞ്ഞു. ഓക്കെ, താങ്ക് യു.